ഉറങ്ങ് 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 അയ്യോ പണി പാളിലോ ശരീരം പാടി ഉറക്കാൻ ആരുമില്ലല്ലോ അയ്യോ പണി പാളിലോ ശരീരം പാടി ഉറക്കാൻ ആരുമില്ലല്ലോ അയ്യോ പണി പാളിലോ ശരീരം പാടി ഉറക്കാൻ ആരും. ഹലോ ഗൈസ്, വെൽക്കം മൈ ചാനൽ സ്റ്റാറ്റസ് വ്ളോഗ്സ്. ഇനി നമ്മൾ ചാനലിൽ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ടാണ്. നമ്മളൊരു ഫയർഫോഴ്സ് മാനായിട്ടാണ്. അപ്പോൾ ഈ ഗെയിമിൻ്റെ പേര് ഫയർ എഞ്ചിൻ സിമുലേറ്റർ എന്നാണ്. പ്ലേ സ്റ്റോറിൽ കിട്ടുന്നതാണ്. പിന്നെ നെറ്റൊന്നും നെറ്റിൻ്റെ അല്ല, പിന്നെ അങ്ങനെയാണ്. പിന്നെ ചിലപ്പോൾ ആക്ക് കിട്ടിയെന്ന് വരാം. നിങ്ങൾ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും അടുത്തൊരു ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിടുക. നമുക്ക് നേരെ തുടങ്ങാം. ഇവിടെ വണ്ടിയോടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം. ഇവിടെ സ്വിച്ചുകളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് ഇത് ഓഫാക്കുക, ഇത് നൈസായിട്ടുള്ളത്. പിന്നെ ഒന്നുകൂടി ആവാളത്. പിന്നെ ഹോണുണ്ട്, ശബ്ദം കുറച്ച് വെച്ചൊക്കെയാണ്. പിന്നെ നമ്മളിനി എങ്ങനെ പോകണമെന്ന് വെച്ചാൽ അതായി ഇവിടെ ഇതിൻ്റെ അപ്പാർട്ട്മെൻറ്റ് ബിൽഡിംഗ് 21 അവിടെ തീപിടുത്തുണ്ടായെന്നാണ് അർത്ഥം. നമുക്ക് വണ്ടി വിടാം. പെട്രോളൊക്കെ ഫുള്ളാണെന്നാണ് തോന്നണേ. അത്ര നമ്മുടെ അപ്പം ഉണ്ട്. അപ്പം ചങ്ങാതി എങ്ങടെ വരണേ? വണ്ടി ഒട്ടും സ്പീഡില്ല. ഇതാണ് വേറെ കാര്യം. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഗൈസ് നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. വണ്ടി നല്ല വലിയാണ്. ഇതവിടെ ആ ചുവന്ന ഡോട്ടുള്ള സ്ഥലത്താണ്. ഇനി നമ്മൾ തീ ശരിയാക്കാണ്. എന്താ അവിടെയാണ്? അയ്യോ പണിപ്പാളിയോ, ആളി കത്തണ്ട കേട്ടോ. തീ പൊളിയാണ്. എല്ലാവരും വീട്ടിൽ വന്ന് നോക്കുക. വളരെ MB കുറവാണ്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഇട്ടുതരാൻ താഴെ. തീ നിർക്കുന്നുണ്ട്. അവിടെ തീ അണഞ്ഞുണ്ട്. നമ്മുടെ വണ്ടിയിലേറാം. നമുക്ക് തീ അണച്ചിട്ട് പോവാം. നമ്മുടെ മിഷൻ ഇവിടെ തീർന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയറിനെ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഇങ്ങനെയാണ്. അത്ര സീനൊന്നുമില്ല. അതുകൊണ്ട് കേൾക്കാം. ഞാൻ ഈ ഫുൾ ശബ്ദത്തിലിട്ട് കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇങ്ങനെയാണ്. പിന്നെ ക്യാമറ ഇങ്ങനെയുണ്ട്. പിന്നെ ഇവിടെ മാപ്പുണ്ട്. നമുക്ക് ഇവിടേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിടുക. നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെയ്ക്കും ബൈ.